നമസ്കാരം കൂട്ടുകാരെ, നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ ബിഗ് ബില്യൺ ഡേയിൽ ഏറ്റവും ലാഭകരമായി വാങ്ങിച്ച ഒരു പ്രോഡക്റ്റാണ് നിങ്ങളെ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഏകദേശം 3500 രൂപ വിലയുള്ള MRP ഉള്ള ആംഗിൾ ഗ്രൈൻഡർ, അതായത് ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ 820 വാട്ട്സ് പവറുള്ള ആംഗിൾ ഗ്രൈൻഡർ നമ്മൾ സ്വന്തമാക്കിയത് വെറും 1050 രൂപയ്ക്കാണ്. സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും ഇതൊരു നല്ല ഡീലായിരുന്നു. ഇത് നമ്മൾ കരസ്ഥമാക്കുകയും ചെയ്തു. അപ്പോൾ തീർച്ചയായിട്ടും ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. അപ്പം നമുക്ക് ബോക്സ് ഒന്ന് പൊട്ടിച്ചു നോക്കാം. അതിൻ്റെ പ്രോഡക്റ്റ് അത് തന്നെയാണ്, നമ്മൾ ഓർഡർ ചെയ്ത് തന്നെയാണോ വന്നിരിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ആ പ്രോഡക്റ്റ് തന്നെ ലഭിച്ചിരിക്കുന്നു. അത് തന്നെ വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. കാരണം ബിഗ് ബില്യൺ ഡേയിൽ ബുക്ക് ചെയ്ത പല സാധനങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോകുന്നുണ്ട് എന്നൊരു കംപ്ലയിൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു കീ ഉണ്ട്, നമുക്ക് ബ്ലേഡ് മാറ്റുവാനുള്ള കീ. മിഷൻ നമുക്ക് കവറിൽ നിന്നൊന്ന് പുറത്തെടുക്കാം. വാവ്, വളരെ ക്വാളിറ്റി, ബിൽഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ഇതാണ്. നമുക്ക് ഒറ്റ കയ്യിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന, നമ്മൾ എക്സ്പെക്റ്റ് ചെയ്തതിൽ നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയാണ് ഈ പ്രോഡക്റ്റിനുള്ളത്. നിങ്ങൾക്കത് വീഡിയോയിൽ കാണുവാൻ സാധിക്കും. നമുക്ക് ആ ബ്ലേഡുകൾ മാറ്റുവാനുള്ള കീ അതിൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ടൈല് കട്ട് ചെയ്യാനും വുഡ് കട്ട് ചെയ്യാനും അതുപോലെ തന്നെ വുഡ് കട്ട് ചെയ്യാനും എല്ലാ ഒരു ആവശ്യത്തിനും ഇത് ഉപയോഗിക്കാം. അതിൻ്റെ കൂടെ അലങ്കി എന്ന് പറയുന്ന ടൂളും നമുക്ക് കിട്ടുന്നുണ്ട്. അതിൻ്റെ ആ സേഫ്റ്റി വരുന്ന ആ പോർഷനിലുള്ള ആ ക്ലാഡിങ് നമുക്ക് അഴിച്ചു മാറ്റുവാനുള്ള അലങ്കി കൂടി ഇതിൻ്റെ കൂടെ കിട്ടുന്നുണ്ട്. അത് വളരെ നല്ലൊരു കാര്യമാണ്. 2 മീറ്റർ നീളമുണ്ട് ഇതിൻ്റെ പവർ കേബിളിന്. അതുകൂടാതെ അതിൻ്റെ പിടി വരുന്നുണ്ട്. വളരെ ക്വാളിറ്റി ഉള്ളൊരു പിടിയാണ് അതിൻ്റെ കൂടെ ലഭിക്കുന്നത്. നമുക്ക് ഈ വീഡിയോയിൽ തന്നെ നിങ്ങൾക്കത് കാണുവാൻ സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ളൊരു പിടി വെച്ച് നമുക്കിത് ഒറ്റക്കൈയിലല്ല 2 കൈയിലും നല്ല പവർ ഉള്ള ഒരു പ്രോഡക്റ്റ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഉപയോഗിക്കുന്നതിൽ ഈ ഒരു പിടിയുടെ ആവശ്യം വളരെ അത്യാവശ്യമാണ്. ഇത് നമുക്ക് ഈ മെഷീൻ്റെ 3 സ്ഥലങ്ങളിൽ ഇതുപോലെ ഫിക്സ് ചെയ്യുവാനായിട്ട് പറ്റും. അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള സ്വിച്ചുകൾ തന്നെയാണ് ഇതിന് കമ്പനി പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഈ ഒരു മെഷീൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് യൂസ് ചെയ്യാനുള്ളൊരു കംഫർട്ടാണ്. വളരെ ഈസിയായി ഏവർക്കും, അതായത് ഈ മേഖലയിൽ പ്ലംബിങ്ങിലോ ടൈൽ കട്ടിങ്ങിലോ ഏതൊരു മേഖലയിൽ പുതിയതായിട്ട് വരുന്ന ആൾക്കാർക്കും ഉപയോഗിക്കാൻ ഏറ്റവും കംഫർട്ടായിട്ടുള്ളൊരു മെഷീനാണിത്, ബ്ലാക്ക് ഡെക്കറിൻ്റെ. അതുകൂടാതെ തന്നെ ഏറ്റവും നല്ല റിവ്യൂ, അത് യൂട്യൂബിലായിക്കോട്ടെ മറ്റുള്ള വെബ്സൈറ്റിലായിക്കോട്ടെ, ഈ ഒരു മെഷീനുള്ള റിവ്യൂ വളരെ പോസിറ്റീവായിട്ടുള്ളതെന്ന് തന്നെയാണ്. അത് ഫ്ലിപ്കാർട്ടിലാണെങ്കിലും ആമസോണിലാണെങ്കിലും നമുക്ക് ചെക്ക് ചെയ്താലായിട്ട് അത് മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു ആംഗിൾ ഗ്രൈൻഡറിൻ്റെ എയർബോർഡ് സൈസ് എന്ന് പറയുന്നത് 16 അതുപോലെ തന്നെ മാക്സിമം സ്പീഡ് 11,000 RPM ആണ്. അത് നല്ലൊരു സ്പീഡ് തന്നെയാണ്. അതുപോലെ വീൽ ഡയമീറ്റർ എന്ന് പറയുന്നത് 25.4 mm എന്നാണ്. നമുക്ക് ഈ ഒരു കളർ കോഡിൽ മാത്രമേ, അല്ലെങ്കിൽ ഒരു കളർ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അതായത് ബ്ലാക്ക് ഓറഞ്ച്, ഈ ഒരു കോമ്പിനേഷനിൽ വരുന്ന കളറാണ് ഈ ഒരു പ്രോഡക്റ്റ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ മോഡൽ നമ്പർ എന്ന് പറയുന്നത് G720R എന്നാണ് ഈ ഒരു മോഡൽ നമ്പർ, പർട്ടിക്കുലർ നമ്പർ. അതുപോലെ തന്നെ ഇതിൻ്റെ വിഡ്ത്ത് വരുന്നത് 130 സെൻറ്റിമീറ്റർ, ഹൈറ്റ് അതുപോലെ 27.5 സെൻറ്റിമീറ്റർ. ഇതിൻ്റെ ഡെപ്ത് എന്ന് പറയുന്നത് 120 സെൻറ്റിമീറ്ററാണ്. അപ്പോൾ അത് നല്ല ഒരു കാൽക്കുലേഷൻ തന്നെയാണ് ഈ ഒരു കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്തേക്കുന്നത്. ഇതിൻ്റെ വെയിറ്റ് വരുന്നത് ഏകദേശം 2 കിലോയുടെ അടുത്ത് വെയിറ്റ് വരുന്നുണ്ട്. പക്ഷേ അത് നമുക്ക് യൂസ് ചെയ്യുമ്പോൾ ഫീൽ ചെയ്യില്ല. പക്ഷേ ഇത് ഈ ഒരു 2 കിലോ എന്ന് പറഞ്ഞാൽ പോലും ഇതിൻ്റെ ഒരു പ്രത്യേക മാനുഫാക്ചറിങ് രീതി കൊണ്ട് തന്നെ നമുക്ക് അത്ര ഭാരമുള്ള ഒരു ഉപകരണമാണ് ഇത് എന്ന് തോന്നില്ല. അതുപോലെ തന്നെ പലർക്കും ഉള്ളൊരു സംശയമാണ് ഇതിൻ്റെ അകത്ത് ബ്ലേഡുകൾ എങ്ങനെയാണ് ഫിക്സ് ചെയ്യുന്നതെന്ന്. അത് നമുക്ക് നോക്കാം. നമുക്കിതിൻ്റെ ബിറ്റ് വളരെ ഈസി ആയിട്ട് ഊരി മാറ്റുവാൻ സാധിക്കും. നമുക്കിപ്പോൾ ഉപയോഗിക്കാൻ പോകുന്ന ഒരു ബ്ലേഡ് ആണ് നിങ്ങൾ ഈ വീഡിയോയിൽ കാണുന്നത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഈ ഒരു മെഷീനിൽ അറ്റാച്ച് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിൻ്റെ ഒരു സേഫ്റ്റി എന്ന് പറയുന്നത് നമുക്ക് വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരു സേഫ്റ്റി ഫീച്ചറാണ് ഇതിൽ നിന്ന് ലഭിക്കുന്നത്. നമുക്ക് സിമ്പിളായിട്ട് തന്നെ ബ്ലേഡ് സാധാരണ മെഷീനിലെ പോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഫിക്സ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഈ പൈപ്പ് ഒന്ന് കട്ട് ചെയ്ത് നോക്കാം. കാരണം വളരെ വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്കിത് കട്ട് ചെയ്ത് മാറ്റുവാൻ സാധിക്കുന്നുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും മറക്കല്ലേ. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.